നീ ഞങ്ങളെ നിന്റെ മഹത്തരമായ ശുശ്രൂഷയിൽ വിശ്വസ്തരെന്നെണ്ണി നിയോഗിക്കുന്നതുകൊണ്ട് നിനക്ക് സ്തോത്രം. ഈ നിയോഗ ശുശ്രൂഷയിൽ തിരുവചനം ധ്യാനിക്കുവാൻ നീ ഞങ്ങളോട് സംസാരിച്ച് അനുഗ്രഹിക്കണമേ. അടിയൻ്റെ അധരത്തെ ശുദ്ധീകരിക്കണമേ. അഭിയന്യ തിരുമനിമാർക്ക് നിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നൽകണമേ. ഈ സഭയ്ക്ക് നിൻ്റെ ആലോചന നൽകണമേ. യേശു മസിഹ മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. കിഷോർ വാങ്കടെ, ക്രിസ്റ്റോ തോമസ് ജോർജ്, ബിബിൻ ജോർജ് ചാക്കോ എന്നീ സഹോദരന്മാർ സഭാ ശുശ്രൂഷയിൽ ശമ്മാസ്ഥാനത്തേക്ക് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അഭിയന്യ മെത്രാപ്പൊലിത തിരുമനസുകൊണ്ട് പ്രവേശിപ്പിക്കപ്പെടുന്ന നല്ല പ്രഭാതം. ഇവരിലൊരാൾ മഹാരാഷ്ട്ര സംസ്ഥാനത്തു നിന്നുള്ള വിശ്വാസ സമൂഹത്തിലെ ആദ്യ ഫലത്തിൻ്റെ പ്രതിനിധി. ഒരിക്കൽ ചാത്തന്നൂർ മുതൽ ചാലിശ്ശേരി വരെ മാത്രം പരിമിതപ്പെട്ടിരുന്ന സഭയുടെ ദൈവനിയോഗ വഴികൾ വിപുലപ്പെടുന്നതോർത്ത് സ്തോത്രം ചെയ്യാം. ഈ സ്ഥാനാർത്ഥികളുടെ മാതാപിതാക്കൾ, മാതൃ ഇടവകൾ, ഇവരെ പരിശീലിപ്പിച്ച സെമിനാരികൾ, ഗുരുക്കന്മാർ, എല്ലാവർക്കുമായി ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ ഈ ധ്യാനത്തിന് നിയോഗിച്ച അഭിയന്തനായ മെത്രാപ്പൊലിത്ത തിരുമേനിയോട് കൃതജ്ഞത അറിയിക്കട്ടെ. അഭിയന്തയ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ അതിജീവനത്തിൻ്റെ ആത്മചൈതന്യം എന്ന പുസ്തകത്തിൽ ശ്രീ ടി എൻ ശേഷൻ പറഞ്ഞ ഒരു സംഭവകഥ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന കാലം ഉത്തർപ്രദേശിലുള്ള ഒരു ഗ്രാമപ്രദേശത്തുകൂടി യാത്ര ചെയ്യുകയായിരുന്നു. അവിടെ ഒരു മാവിൻ തോട്ടത്തിൽ മരക്കൊമ്പുകളിൽ തൂങ്ങിക്കിടക്കുന്ന ധാരാളം കിളിക്കൂടുകൾ കണ്ടത് ആസ്വദിക്കാനായി അവർ അവിടെ ഇറങ്ങി. ശേഷൻ്റെ ഭാര്യ രണ്ട് കിളിക്കൂടുകൾ ലഭിച്ചാൽ സന്തോഷമായിരുന്നു എന്നറിയിച്ചപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ സമീപെ കാലികളെ മേയിക്കുന്ന ഒരു ബാലനെ വിളിച്ചു വരുത്തി. ശേഷൻ ആ ബാലനോട് പറഞ്ഞു, ഞാൻ 50 രൂപ തരാം, രണ്ട് കിളിക്കൂടുകൾ എടുത്ത് തരാമോ? ആ ബാലൻ്റെ മറുപടി, എനിക്കെന്ത് തന്നാലും ഞാനത് ചെയ്തു തരില്ല, കാരണം ആ കൂടിനുള്ളിൽ ഒരു കുഞ്ഞു കിളി കാണും. വൈകുന്നേരം അതിൻ്റെ അമ്മ കിളി ഭക്ഷണവുമായി എത്തുമ്പോൾ ആ കുഞ്ഞിനെ കാണാതിരുന്നാൽ ആ കിളിയുടെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ശേഷനും ഭാര്യയും സ്തബ്ധരായി നിന്നു. അതിനുശേഷം അദ്ദേഹം എഴുതി, എൻ്റെ സ്ഥാനവും പദവികളും കാലിമേയിച്ച് നടന്ന ആ ബാലൻ്റെ മുമ്പിൽ ഉരുകി ഒലിച്ച് ഇല്ലാതെയായി തീർന്ന നിമിഷമായിരുന്നു. ആ കൊച്ചു ബാലൻ്റെ മുൻപിൽ ഞാൻ ഒന്നും അല്ലാതെയായി, ഒരു കടുകുമണിയോളം ചെറുതായിപ്പോയി. കൂടെ ലഭിക്കണം എന്നാഗ്രഹിച്ചപ്പോൾ അതിനുള്ളിലെ ജീവനെ മറന്നുപോകും. ഭാഗ്യസ്മരണാർഹനായ പാലക്കുന്നത്ത് മാത്യുസ് മാർ അത്താനാസ്യൂസ് മെത്രാപ്പൊലിത്ത രചിച്ച സുറിയാനി മലയാളം ഡിക്ഷണറിയിൽ 5-ാം മുറത്ത് ശമാശൻ ആരാണ് എന്ന് പറയുന്നുണ്ട്. ശമാശൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് ആരാധനയുടെ ഭൗതിക ക്രമീകരണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുകയാണ്, നാം ഭംഗിയായി നിൽക്കണം, നാം ഭയത്തോടും വണക്കത്തോടും സൂക്ഷിക്കണം, നമ്മുടെ നിയോഗ വഴികൾ ഓർക്കണം.
ഓർഡൈൻഡ് മിനിസ്ട്രി എ കോൾ ആൻഡ് കമ്മിറ്റ്മെൻറ്റ് എന്ന വിഷയം മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ വായിച്ച ഈ പരിചിതമായ ഭാഗം ഈ നിയോഗ ശുശ്രൂഷയിൽ വേഗം വിശദീകരിച്ച് ഉപസംഹരിക്കാം. ഗ്രഹിക്കാൻ ഒരളവിൽ പരിമിതികളുള്ള വ്യാഖ്യാനങ്ങൾക്ക് വളരെ വഴിതെളിച്ചിട്ടുള്ള ഈ വേദഭാഗമാണ് ഞാൻ ധ്യാനത്തിന് തിരഞ്ഞെടുത്തത്. പത്രോസിൻ്റെ പ്രഖ്യാപനവും യേശുവിൻ്റെ പ്രതികരണവുമാണ് ഈ ഭാഗം എന്ന് എടുത്ത് പറയേണ്ടതില്ലല്ലോ. ഒന്ന്, ഇറ്റ് ഈസ് എ കോൾ ടു പ്രൊക്ലെയിം യുവർ ഫെയ്ത്ത്. ഇത് നിങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനത്തിനായുള്ള ക്ഷണം. യേശുവിൻ്റെ ക്ഷണത്തോടുള്ള പ്രതികരണമായി എല്ലാം ത്യജിച്ച് അവനെ അനുഗമിച്ച് യേശുവിനോടൊപ്പം വർഷങ്ങൾ ചിലവഴിച്ച ശിഷ്യഗണത്തോടാണ് നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് യേശു ചോദിക്കുന്നത്. നോയിങ് ജീസസ് ആൻഡ് നോയിങ് അബൌട്ട് ജീസസ് ആർ ഡിഫറൻറ്റ് പെർസ്പെക്റ്റീവ്സ്. വ്യക്തിപരമായി യേശുവിനെ അറിയുവാനും അവൻ ദൈവപുത്രനായ ക്രിസ്തു എന്ന് പ്രഘോഷിക്കാനുമായാണ് നമ്മുടെ വിളി. ഈ പ്രഘോഷണ രീതികളിലൊക്കെ വ്യത്യാസമുണ്ടാകാം. ഓരോ സാഹചര്യത്തിലും പ്രസ്തുത വ്യാഖ്യാനം പ്രസക്തവും ദൈവജനത്തിന് പ്രയോജനകരവുമായിരിക്കണം. നമ്മുടെ ഈ സ്ഥാനാർത്ഥികളെ വൈദിക വിദ്യാഭ്യാസത്തിനായി വരുമ്പോൾ പരിചയപ്പെടാൻ എനിക്കും അവസരം ലഭിച്ചിരുന്നു. ഒരുപക്ഷെ അന്നത്തെ വൈദിക സെലക്ഷൻ ബോർഡ് സെക്രട്ടറി എന്ന നിലയിൽ വൈ ഓർഡൈൻ മിനിസ്ട്രി എന്ന് ചോദിച്ചിട്ടുമുണ്ടാകാം. നമ്മുടെ കിഷോർ ഭായി കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങളിവിടെ അടുത്തടുത്ത ഇടങ്ങളിൽ പാർക്കുന്നതുകൊണ്ട് അടുത്ത് ഇടപഴകാൻ അവസരമുണ്ടായി. കുടുംബാംഗങ്ങളിൽ എല്ലാവരും തന്നെ വിശ്വാസം സ്വീകരിച്ചവരല്ല. എന്നാൽ അദ്ദേഹം ഒരു ബാലനായി ക്രിസ്ത്യൻ ഹോസ്റ്റലിൽ മാതാവിൻ്റെ മരണശേഷം പാർക്കുമ്പോൾ അവിടുത്തെ ഹോസ്റ്റലിലെ സ്വിമ്മിംഗ് പൂളിൽ പെട്ട് താഴ്ന്ന പോകാമായിരുന്ന താൻ രക്ഷപ്പെട്ടത് ഈ രക്ഷാകര പദ്ധതിയെക്കുറിച്ച് കൂടുതൽ പേരോട് തൻ്റെ നിയോഗ വഴികൾ പ്രസ്താവിക്കാനാണ് എന്ന് പറയുമ്പോൾ ഐ വാസ് റിയലി ടച്ച്ഡ് ബൈ ഹിസ് കൺവിക്ഷൻ. പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ നമുക്ക് പരിചിതമാണ്. കൊരിന്ത്യ ലേഖനം 1:2 ക്രൂശിക്കപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണം എന്ന് ഞാൻ നിർണയിച്ചു. ലെറ്റ് എസ് റിവ്യൂ അവർ ക്രക്സ് ഓഫ് ഫെയ്ത്ത് ആൻഡ് അവർ കോൾ, ദെൻ ഓൺലി വി കുഡ് പ്രൊക്ലെയിം. യേശുവിൻ്റെ മുറിവേറ്റ വിലാപവും കൈകാലുകളും കണ്ട തോമസ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന് പ്രതികരിക്കുമ്പോൾ ദ ഫസ്റ്റ് ഫെയ്ത്ത് പ്രൊക്ലമേഷൻ ഓഫ് ദ ചർച്ച്. റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിരുന്നപ്പോൾ കളഹാണ്ടി മിഷൻ സന്ദർശിക്കുന്ന വേളയിൽ ഒരിക്കൽ ഗ്ലാഡിസ് സ്റ്റെയിൻസിനെയും മകളെയും കാണാൻ അവസരം ലഭിച്ചു. ആരോടും പരിഭവമില്ലാത്ത, എല്ലാവരോടും ക്ഷമിക്കാനുള്ള എൻ്റെ മാർഗം എന്ന് പറയുമ്പോൾ മകളുടെ മെഡിക്കൽ ട്രെയിനിങ് പൂർത്തിയായി ഇവിടെ മടങ്ങി വരും എന്ന് പറയുമ്പോൾ അവരുടെ വിളിയുടെ ആഴം. ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നത് രക്ഷാകര പദ്ധതിയിൽ ദൈവത്തിൻ്റെ വലിയ കരം നിങ്ങളോടുകൂടെ എന്ന് പറയാനാണ്. രണ്ടാമതായിട്ട്, ഇറ്റ് ഈസ് എ കോൾ ടു ഹോൾഡ് ദ കീസ് ഓഫ് ദ കിങ്ഡം. ദൈവരാജ്യത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരനാകാനാണ് ഈ ക്ഷണം. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ പത്രോസിനെ ഏൽപ്പിക്കുന്നതായി ഇവിടെ 19-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വസ്തനായ ഒരാളെ അല്ലാതെ താക്കോൽ ഏൽപ്പിക്കുകയല്ലോ. ഇതൊരു പദവിയാണ്, ഒപ്പം
ആധികാരികതയുടെ അടയാളവും എന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന പ്രതിബദ്ധത പ്രത്യേകം നാം കാണേണ്ടതുണ്ട്. ദൈവരാജ്യത്തിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുക എന്ന കടപ്പാടാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. യേശു ഉദ്ഘാടനം ചെയ്ത ദൈവരാജ്യ അനുഭവത്തിൻ്റെ താക്കോൽ പത്രോസിനെ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ മർമ്മം, ദൈവരാജ്യത്തിൻ്റെ രഹസ്യം അത് പ്രഘോഷിക്കുവാനായിട്ടാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പിന്നീട് വായിക്കുമ്പോൾ ഈ ധർമ്മം പത്രോസ് ഉചിതമായി നിറവേറ്റി എന്ന് കാണാം. അപ്പോസ്തല പ്രവൃത്തികൾ 2:41 തുടർന്ന് വായിക്കുമ്പോൾ പുറജാതികൾക്ക് ദൈവരാജ്യ പ്രവേശനം സാധ്യമാക്കുന്നത് പത്രോസാണ് എന്ന് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 10 വിവരിച്ചിട്ടുണ്ട്. യേശുവിലൂടെ സമർത്ഥമായ ജീവനിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുക എന്ന കടപ്പാടാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഈ പ്രതിബദ്ധതയുടെ വെളിച്ചത്തിൽ ഇന്നത്തെ ശുശ്രൂഷകൾ വിലയിരുത്തപ്പെടുകയും ശുശ്രൂഷകൾ തിരുത്തപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. പെരുമ്പടവം ശ്രീധരൻ്റെ സമയം എന്ന ചെറുകഥ ഒരുപക്ഷെ വലിയ പ്രചാരം നേടിയിട്ടില്ലാത്തൊരു കഥയാകാം. ഒരു ചെറുപ്പക്കാരൻ സമയം തേടിയുള്ള അന്വേഷണത്തിലാണ്. കാണുന്നവരോടെല്ലാം അവൻ സമയം ചോദിച്ചുകൊണ്ടിരുന്നു. ഉത്തരങ്ങളിലെ വ്യത്യാസം അവൻ ആരെയും വിശ്വസിച്ചില്ല. താൻ ഏറ്റവും അധികം സ്നേഹിച്ചവളോടും ചോദ്യം അദ്ദേഹം ആവർത്തിച്ചു. ആരെയും വിശ്വാസമില്ലെങ്കിൽ നീ വാച്ച് നന്നാക്കുന്ന കടയിൽ ചെന്ന് ചോദിച്ചാൽ കൃത്യസമയം അറിയാം. വാച്ച് നന്നാക്കുന്ന കടയിൽ എത്തിയവൻ അന്തം വിട്ട് കേടായ ക്ലോക്കുകളിലെല്ലാം ഓരോരോ സമയം, മറ്റ് രാജ്യങ്ങളിലെ സമയം കാണിക്കുന്ന രാജ്യാന്തര ക്ലോക്കുകൾ. അയാൾ ചോദ്യം കടക്കാരനോട് ആവർത്തിച്ച് ചോദിക്കുകയാണ്, സമയം എത്രയായി? കടക്കാരൻ്റെ ഉത്തരം, ഓരോരുവൻ തിരഞ്ഞെടുക്കുന്നതാണ് സമയം. ഓരോ ജീവിക്കും അവൻ്റെ സമയമുണ്ട് എന്ന ചൊല്ല് പ്രസിദ്ധമാണല്ലോ. സമയത്തെക്കുറിച്ച് അവബോധമുള്ള ഏക ജീവി മനുഷ്യനാണ്. കാലത്തെക്കുറിച്ചുള്ള അവബോധമാണ് കാലത്തിൽ വളരാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്നത്. ലോകമുണ്ടായ കാലം മുതൽ കാക്കയും പരുന്തും കൂടുകെട്ടിയും എലിയും കുറുക്കനും മാളമുണ്ടാക്കുന്നതും ഒരേ രീതിയിലാണ്. എന്നാൽ മനുഷ്യൻ വീട് പണിയുന്ന ശൈലിയിൽ വന്ന മാറ്റം എത്രയോ അത്ഭുതാവഹമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വീടുപണിയിൽ മാത്രമല്ല, വസ്ത്രധാരണത്തിൽ, സാങ്കേതികവിദ്യയിൽ, യാത്രാരീതിയിൽ, ചിന്താരീതിയിലെല്ലാം മനുഷ്യൻ കാലത്തിനൊത്ത് മാറി. ഒരുവൻ്റെ കാലവും സമയവും സമ്പൂർണമാകുന്നത് എപ്പോഴാണ്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ ചോദ്യം പ്രസക്തമായി നിൽക്കുമ്പോഴാണ് എൻ്റെ വിളി, നിങ്ങളുടെ നിയോഗം. സഭ നിങ്ങളെ വിശ്വസിച്ച് മഹത്തരമായ ഈ ശുശ്രൂഷയ്ക്ക് വിളിച്ചാക്കുന്നു. മൂന്നാമതായിട്ട്, ഇറ്റ് ഈസ് എ കോൾ ടു ബൈൻഡ് ആൻഡ് ലൂസ്. കെട്ടുകയും അഴിക്കുകയും ചെയ്യാനുള്ള ക്ഷണം. പ്രസ്തുത അധികാരം, ആധികാരികത യേശു പത്രോസിനെ നൽകുന്നു. നിരോധിക്കുകയും അനുവദിക്കുകയും ചെയ്യാനുള്ള അധികാരമാണ് ഈ ക്ഷണത്തിൽ അന്തർഭവിച്ചിരിക്കുന്നത്. സ്വർഗരാജ്യത്തിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നതിനുള്ള ആധികാരികതയോട് ചേർത്ത് ഇത് പരിശോധിക്കുമ്പോൾ സുപ്രധാനമായ മറ്റൊരു പ്രതിബദ്ധതയാണ് വെളിവാക്കുന്നത്. അതായത്, ദൈവരാജ്യ അനുഭവത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട ആളുകൾ അനുവർത്തിക്കേണ്ട രീതിയെക്കുറിച്ച് ചട്ടങ്ങളും നിയമങ്ങളും നിർമ്മിക്കാനുള്ള ചുമതല. അപ്പോസ്തല പ്രവൃത്തികൾ 15 വായിക്കുമ്പോൾ പത്രോസിൻ്റെ ജീവിതത്തിലൂടെ ഈ കാര്യം നിറവേറ്റിയതായി പിന്നാലെ ചരിത്രത്തിൽ കാണാം.
ഈ വിളിയും പ്രതിബദ്ധതയും പത്രോസിനോ പട്ടത്ത് സമൂഹത്തിനോ മാത്രമല്ല സഭയ്ക്ക് ദൈവജനത്തിന് മുഴുവനായിട്ടുള്ളതാണ്. പ്രസ്തുത സഭയിലേക്കാണ് നിങ്ങളുടെ ഈ ശുശ്രൂഷാസ്ഥാനത്തേക്കുള്ള നിയോഗം. ഈ സഭയിൽ നമുക്ക് മുൻപ് ശുശ്രൂഷ ചെയ്ത പട്ടക്കാരിൽ രണ്ടുപേരെ ഞാൻ ഓർക്കുകയാണ്. ഈ സമയത്ത് അവരെല്ലാവരും തിരശ്ശീലയ്ക്കപ്പുറം പോയി. എ കെ ജോർജ് അച്ഛൻ ഞാൻ വ്യക്തിപരമായി ദീർഘമായ അച്ഛനോട് കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തൻ്റെ പരിശീലനം കഴിഞ്ഞ് ലാമാമാരുടെ നാട്ടിലേക്ക് ദീർഘമായ യാത്ര, അവരുടെ ഇടയിൽ സ്വീകാര്യതയ്ക്കായി ആതിഥേയൻ നൽകിയ പച്ചമാംസം അറുപ്പോടെയാണെങ്കിലും തിന്നേണ്ടി വരുമ്പോൾ അവർക്ക് നൽകിയ ഒരു സന്ദേശം, അതിലൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്ന് അച്ഛൻ പറയുന്നത് ഞാൻ ഓർക്കുകയാണ്. തിരശ്ശീലയ്ക്കപ്പുറം പോയ മറ്റൊരച്ഛനാണ് കെ സി ചെറിയാനച്ഛൻ, ഞങ്ങളുടെയും വികാരിയായിരുന്നു. ചെറിയ ബാലനായിരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഭവന സന്ദർശനത്തിനും മറ്റും വരുമ്പോൾ ഞങ്ങൾ കുട്ടികളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകും, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഐ ആം ഇൻട്രസ്റ്റഡ് ഇൻ യു. ആ സഹിഷ്ണുത, ആ കമ്മിറ്റ്മെൻ്റ് ഒക്കെ കണ്ട പട്ടക്കാരുള്ള സഭയിലാണ് ഞാനും നിങ്ങളും നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? മുൻകൂട്ടി നേരത്തെ ക്രമീകരിച്ച പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നതാണോ ശുശ്രൂഷ? വളരെ പ്രതീക്ഷയോടെയാണ് ദൈവരാജ്യവും സഭയും ഈ ശുശ്രൂഷയിൽ എന്നെയും നിങ്ങളെയും കൂട്ടിച്ചേർത്തിരിക്കുന്നത്. നമുക്ക് ഈ ശുശ്രൂഷയിൽ ദൈവത്തോടൊത്ത് ഈ സഭയിൽ അനുഗ്രഹരമാകാം. മൂന്ന് ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത്. ഇറ്റ് ഈസ് എ കോൾ ടു പ്രൊക്ലെയിം യുവർ ഫെയ്ത്ത്. ഇറ്റ് ഈസ് എ കോൾ ടു ഹോൾഡ് ദ കീസ് ഓഫ് ദ കിങ്ഡം. ഇറ്റ് ഈസ് എ കോൾ ടു ബൈൻഡ് ആൻഡ് ലൂസ്. ഈ ചിന്തകൾ പങ്കിടുമ്പോൾ, എപ്പോഴെങ്കിലും ഈ ചിന്തകൾ നിങ്ങളെ പങ്കിട്ടെങ്കിൽ, നിങ്ങളെ സ്വാധീനിച്ചെങ്കിൽ, എല്ലാം മഹത്വവും പുകഴ്ചയും ബഹുമാനവും യേശു കർത്താവിനായിരിക്കട്ടെ.